ഇന്നത്തെ കാലത്ത് ദൈനംദിന ജീവിതത്തിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു രോഗമോ രോഗലക്ഷണമോ ആണ് തുമ്മൽ അഥവാ സ്നീസിംഗ്. നമസ്തേ, ഞാൻ ഡോക്ടർ രശ്മി സീതാറാം ആയുർവേദ തൃശൂർ റൗണ്ട് സൗത്തിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ആണ്. ശ്വാസനാളി മുതൽ ശ്വാസകോശം വരെയുള്ള ശരീരഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊടിപടലങ്ങളോ അണുക്കളോ പ്രവേശിക്കുമ്പോൾ ഇതിനെ പുറന്തള്ളുന്നതിന് വേണ്ടി ശരീരം തന്നെ പ്രവർത്തിക്കുന്ന ഒരു രോഗപ്രതിരോധ മാർഗമാണിത്. കാരണങ്ങൾ പലവിധം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, തണുപ്പുമായി പെട്ടെന്നുണ്ടാവുന്ന സമ്പർക്കം, പൂമ്പൊടി, താരൻ തുടങ്ങിയവ ശ്വസിക്കുന്നത് വഴിയും തുമ്മൽ ഉണ്ടാകാം. തുമ്മൽ സ്ഥിരമായി അനുഭവിക്കുന്നവരിൽ സൈനസൈറ്റിസ്, തലവേദന, ശ്വാസതടസ്സം, മൂക്കിൽ ദശവളർച്ച എന്നിവ കണ്ടുവരുന്നു. തുമ്മൽ പിടിച്ചു നിർത്തുന്നവരിലും തീവ്രമായ തുമ്മൽ സ്ഥിരമായി അനുഭവിക്കുന്നവരിലും തലച്ചോറിലെ ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കുകയും ഇത് ജീവന് തന്നെ ഭീഷണിയാകാവുന്ന പക്ഷാഘാതം വരെ വരുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ശരിയായ രക്തപരിശോധനയിലൂടെയും അലർജിക് സെൻസിറ്റിവിറ്റി ടെസ്റ്റിലൂടെയും രോഗനിർണയം നടത്തുവാൻ സാധിക്കും. ആയുർവേദത്തിൽ ഇതിന് ശാശ്വത പരിഹാര മാർഗമായി ആന്റി അലർജിക്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള മഞ്ഞൾ അടങ്ങിയ ഔഷധങ്ങൾ നൽകി വരുന്നു. ഇതിന് തന്നെ വിശേഷമായി ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് സീതാറാം അലർഗൻ ടാബ്ലറ്റ്സ് ആൻഡ് പൗഡർ. കൂടുതൽ വീഡിയോകൾക്കായി സീതാറാം ആയുർവേദ ഫോളോ ചെയ്യുക.